देवम् अवधूत शिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदायते कृष्णाय कृष्ण चैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल। हरे कृष्ण। मदेह बंधु मत्संगिन मद्गुरु मन्महादना अन्निष्टारक मद्भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിത മാർഗേണ സമാധിഭിരൂപായർജനതാ മനുഷ്യ ശാസ യദ്യാപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗൃഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരൂപായർജനതാ മനുഷ്യ ശാസ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണേ ദർശിതമാർഗേണ സമാധിഭിരൂപായർജനതാ മനുശാസസ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രഹ്മം ഗുഹ്യം ബ്രാഹ്മണേ ദർശിതമാർഗേണ സമാധിഭിരൂപായർജനതാ മനുശാസസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരൂപായർജനതാ മനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം
ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദിഭിരുപായൈർജനത അനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാനാഥ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സോവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി ഹരേ മാതാജി കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദിഭിരൂപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണേ ദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മാകുമാരി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാധിരൂപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി ചൊല്ലിക്കോ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാശുഭാസന ദേവിദാസ് മാതാജി ചൊല്ലിക്കോ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണേ ദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാമനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോ.
हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्देर्शितमार्गेण सामादिभिरुपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। यत्यापि सोविदिदं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण समाधिभिरूपयैर्ज्ञानतमानु तमानुशशसा। हरे कृष्ण। हरे कृष्ण। सलाम माता जी जय गुरु। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलकर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण समाधिभिरुपायैर्जनता मनुष्यशासा। हरे कृष्णा प्रभु जी। हरे कृष्ण। वसंत माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्म्यं गुह्यं ब्राह्मणैर्दर्शित मार्गेण सामादिविरूपये रूपाये जनताम् अनुशशासा। हरे कृष्णा प्रभु जी। हरे कृष्ण। चित्रा जी माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्म्यं गुह्यं ब्राह्मणैर्दर्शितमार्गेण सामाधिभिरूपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। दियाचारी माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि सविदितं सकलधर्मं ब्राह्म्यं गुह्यं ब्राह्मणे दर्शितमार्गेण समाधिपरिपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण समाधिभिरूपया जनता अनुशशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी जय गुरु। हरे कृष्ण। हरे कृष्ण माता जी। भारतीय माता जी अनम्यूट। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण सामाधिभिरुपायैर्जनता मनुष्यशासा। हरे कृष्ण। हरे कृष्ण। हिंदू माता जी जय गुरु। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्म्यं गुह्यं ब्राह्मणैर्दर्शितमार्गेण समाधिभिरुपायैर्जनता मनुष्यशासा। हरे कृष्ण। हरे कृष्ण। अनिता माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण समाधिभिरूपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्मं गुह्यं ब्राह्मणैर्दर्शितमार्गेण सामाधिभिरूपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण। फिर जय विजय देवदास माता जी। हरे कृष्ण। हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। यद्यपि स्वविदितं सकलधर्मं ब्राह्म्यं गुह्यं ब्राह्मणैर्दर्शितमार्गेण सामाधिभिरुपायैर्जनता मनुष्यशासा। हरे कृष्ण प्रभु जी। हरे कृष्ण।
വത്സലഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സവിദിതം സകലധർമ്മം രമ്യം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദേവി രൂപായർജന താമാനുശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ഭ്രാമം ഗുഹ്യം ബ്രാഹ്മണാർത്ഥൈർഷിതമാർഗേണ സമാധിഭി രൂപായർജന താമനുശാസസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സാമാദിഭി രൂപായൈർജനതാ മനുഷ്യശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യപി സ്വവിദിതം സകലധർമ്മം ബ്രാഹ്മം ഗുഹ്യം ബ്രാഹ്മണൈർദർശിതമാർഗേണ സമാധിഭിരുപായൈർജനതാ മനുഷ്യശാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എന്റെ പദാനുപദ എങ്കിൽ പോലും സ്വവിദിതം അദ്ദേഹത്താൽ അറിയപ്പെടുക സകല ധർമ്മം വിവിധ തരത്തിലുള്ള തൊഴിൽപരമായ കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രാഹ്മം വൈദിക ശാസനം ഗുഹ്യം വളരെ ഗോപ്യമായ ബ്രാഹ്മണൈഹി ബ്രാഹ്മണരാൽ ദർശിത മാർഗേന കാണിക്കപ്പെടുന്ന മാർഗങ്ങളിലൂടെ ദിദിശ മനസ്സിന്റെ നിയന്ത്രണം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം, സഹിഷ്ണുത, പരിശീലനം മുതലായവ ഉപാധികളാൽ ജനങ്ങൾ പൊതുവെ അനുശാസാൻ അവൻ ഭരിച്ചു. വിവർത്തനം ഭാവാർത്ഥം ഋഷഭദേവ് ഭഗവാന് തൊഴിൽപരമായ കർത്തവ്യങ്ങൾ അടങ്ങുന്ന ഗോപ്യമായ എല്ലാ വൈദികജ്ഞാനവും അറിവുണ്ടായിരുന്നിട്ടും അദ്ദേഹം സ്വയം ഒരു ക്ഷത്രിയനായി തുടർന്നുകൊണ്ട് മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം, സഹിഷ്ണുത മുതലായവയിൽ ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങൾ പിന്തുടർന്നു. അപ്രകാരം അദ്ദേഹം ബ്രാഹ്മണർ ക്ഷത്രിയരെ ഉപദേശിക്കുകയും ക്ഷത്രിയർ വൈശ്യരിലൂടെയും ശൂദ്രരിലൂടെയും ഭരണം നിർവഹിക്കുകയും ചെയ്യണമെന്ന വർണ്ണാശ്രമ ധർമാനുശാസന പ്രകാരം ജനങ്ങളെ ഭരിച്ചു. ഋഷഭദേവന് വൈദികാനുശാസനങ്ങൾ നന്നായി അറിയാമായിരുന്നിട്ടും സാമൂഹിക ക്രമങ്ങൾ പരിപൂർണമായി പാലിക്കപ്പെടുന്നതിന് അദ്ദേഹം ബ്രാഹ്മണരുടെ ഉപദേശങ്ങൾ പിന്തുടർന്നു. ബ്രാഹ്മണർ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉപദേശങ്ങൾ നൽകുകയും മറ്റു ജാതിക്കാരെല്ലാം അത് അനുസരിക്കുകയും പിന്തുടരുകയും ചെയ്യണം. ബ്രഹ്മം എന്ന വാക്കിന്റെ അർത്ഥം എല്ലാ കർമ്മങ്ങളിലും പരിപൂർണ ജ്ഞാനം എന്നാകുന്നു. വൈദിക സാഹിത്യങ്ങളിൽ ഈ ജ്ഞാനം വളരെ ഗോപ്യമായി സന്നിവേശിച്ചിട്ടുണ്ട്. ബ്രാഹ്മണരായി പരിപൂർണമായി പരിശീലിപ്പിക്കപ്പെടുന്നവർ എല്ലാ വൈദിക സാഹിത്യങ്ങളും അറിഞ്ഞിരിക്കുകയും ഈ സാഹിത്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു നൽകുകയും വേണം. പൊതുജനങ്ങൾ പരിപൂർണനായ ബ്രാഹ്മണനെ വേണം പിന്തുടരാൻ. ഈ രീതിയിൽ ഒരുവന് അവന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനും ക്രമേണ ആധ്യാത്മിക പരിപൂർണതയിലേക്ക് വികസിക്കുവാനും കഴിയും. പ്രഭുപാദ് ജയ. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്രവ്യദേശകാലവയഃ ശ്രദ്ധർത്തിഗ്വിദോദ്ദേശോപചിതൈഃ സർവൈരപി കൃതുഭിർയഥോപദേശം ശതകൃത്വാ യാച. ദ്രവ്യദേശകാലവയഃ ശ്രദ്ധർത്തിഗ്വിദോദ്ദേശോപചിതൈഃ സർവൈരപി കൃതുഭിർയഥോപദേശം ശതകൃത്വാ യാച. യജ്ഞം നടത്തുന്നുള്ള ദ്രവ്യങ്ങൾ, ദേശ, പ്രത്യേക സ്ഥലം, ഒരു ദിവ്യസ്ഥലമോ ക്ഷേത്രമോ
കാലോചിതമായ കാലം വസന്തകാലം പോലെ, വയഹ പ്രായം, വിശേഷിച്ചും യൗവനം, ശ്രദ്ധ സത്വഗുണത്തിലുള്ള വിശ്വാസം, രജഗുണത്തിലും തമോ ഗുണത്തിലുമല്ല, ഋത്തിക് പുരോഹിതന്മാർ, വിവിധ വിവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിവിധ ദേവന്മാരെ ആരാധിക്കുക, ഉപചിതഹി സമ്പുഷ്ടമാക്കപ്പെടുക, സർവഹി എല്ലാ തരത്തിലുള്ളവയും, തീർച്ചയായും ഋതുബിഹി യജ്ഞാചരണങ്ങളുടെ ഉപദേശപ്രകാരം ശതകൃത്വ 100 വട്ടം യാജഹ അദ്ദേഹം ആരാധിച്ചു. വർത്തനം ഋഷഭദേവൻ ഋഷഭ ഭഗവാൻ വൈദിക സാഹിത്യങ്ങളുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും 100 തവണ ആചരിച്ചു. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും വിഷ്ണു ഭഗവാനെ സംതൃപ്തനാക്കി. എല്ലാ യജ്ഞങ്ങളും 1-ാം തരം ദ്രവ്യങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു. വിശ്വാസം തികഞ്ഞവരും യുവാക്കളുമായ വൈദികരാൽ വിശുദ്ധ സ്ഥലങ്ങളിൽ വെച്ച് ഉചിതമായ സ്ഥലങ്ങളിലാണ് അവ നടത്തപ്പെട്ടത്. ഈ രീതിയിൽ വിഷ്ണു ഭഗവാൻ ആരാധിക്കപ്പെടുകയും യജ്ഞപ്രസാദം എല്ലാ ദേവന്മാർക്കും സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്രകാരം എല്ലാ ചടങ്ങുകളും ഉത്സവങ്ങളും വിജയപൂർണമായിരുന്നു. ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ കൗമാരെ ആചരത് പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ എന്ന് പറയപ്പെടുന്നു. ഭാഗവതം 7:6-1 പറഞ്ഞു. ഒരു യജ്ഞം വിജയപ്രദമാകണമെങ്കിൽ അത് യുവാക്കളാലോ കൗമാരക്കാരാലോ നിർവഹിക്കപ്പെടുന്നു. കുട്ടിക്കാലം മുതലേ ജനങ്ങൾ വൈദിക സംസ്കാരത്തിൽ വിശേഷനും ഭക്തിയുത സേവനത്തിൽ പരിശീലിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ആയാൽ ഒരുവന് അവന്റെ ജീവിതം പരിപൂർണമാക്കാൻ കഴിയും. ഒരു വൈഷ്ണവൻ ഒരിക്കലും ദേവന്മാരെ നിന്ദിക്കുകയില്ല. അതേസമയം എല്ലാ വൈഷ്ണവരെയും പരമോന്നതനായ ഭഗവാനായി അംഗീകരിക്കുവാൻ മാത്രം അവൻ വിഡ്ഢിയുമല്ല. പരമോന്നതനായ ഭഗവാൻ എല്ലാ ദേവന്മാരുടെയും യജമാനനാണ്. ആയതിനാൽ ദേവന്മാർ അദ്ദേഹത്തിന്റെ സേവകരും, വൈഷ്ണവൻ അവരെ പരമോന്നത ഭഗവാന്റെ സേവകനായി അംഗീകരിക്കുകയും ഭഗവാനെ നേരിട്ട് ആരാധിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മസമിതിയിൽ പ്രധാനപ്പെട്ട ദേവന്മാരെല്ലാം മഹാദേവൻ, ബ്രഹ്മദേവൻ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരങ്ങളും വിസ്തരണങ്ങളുമായ മഹാവിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, മറ്റെല്ലാ വിഷ്ണു തത്വങ്ങളും, അതുപോലെ ദുർഗാദേവിയെ പോലുള്ള ശക്തി തത്വങ്ങളും, ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന പ്രാർത്ഥനയാൽ ഗോവിന്ദനെ ആരാധിക്കുന്ന പ്രക്രിയയിലൂടെ ആരാധിക്കപ്പെടുന്നു. ഒരു വൈഷ്ണവൻ ദേവന്മാരെ ആരാധിക്കുന്നത് ഗോവിന്ദനുമായി ബന്ധപ്പെടുത്തിയാണ്, സ്വതന്ത്രമായല്ല. പരമദിയോത പുരുഷനായ ഭഗവാനെ പോലെ സ്വതന്ത്രരാണെന്ന് അംഗീകരിക്കുവാൻ മാത്രം വിഡ്ഢികളല്ല വൈഷ്ണവർ. ചൈതന്യ ചരിതാമത്തിൽ ഇത് സ്ഥിരീകരിച്ചു. ഏകലേശ്വര കൃഷ്ണ അരസഭ വൃത്തിഹ, കൃഷ്ണനാണ് പരമോന്നതനായ യജമാനൻ, മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ സേവകരാകും. 18-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവദ്ദർശവേണ പരിരക്ഷ്യമാണ ഏതസ്മിൻ വർഷേന കശ്ചന പുരുഷോ വാഞ്ഛിതമിദ്യമാന വിമാത്മനോ അന്യസ്മാത് കഥഞ്ചന കിമപി ഗർഹിചിത വേഷതേ ഭർത്തിരനുസവനം വിസൃംഭിത സ്നേഹാതിശയമന്തരേണ ഭഗവദർശവേണ പരിരക്ഷ്യമാണയേ തസ്മിൻ വർഷേന കശ്ചന പുരുഷോ വാഞ്ഛത്യ വിദ്യമാന വിമാത്മനോന്യ സ്മാത് കഥഞ്ചന കിമപി കർഹിചിതവേഷതേ ഭർത്യനുസവനം വിസൃംഭിത സ്നേഹാതിശയമന്തരേണ. ഭഗവതാ പരമദിവ്യ കൃഷ്ണനായ ഭഗവാനാൽ ഋഷഭരാജാവ് പരിരക്ഷ്യമാനെ സംരക്ഷിക്കപ്പെടുകയാൽ ഏതസ്മിൻ ഇതിൽ വർഷേ ഗ്രഹത്തിൽ അല്ല കശ്ചന ഏതൊരുവനും പുരുഷ ഒരു സാധാരണ മനുഷ്യന് പോലും വാഞ്ചതി ആഗ്രഹിക്കുക അവിദ്യമാനം യഥാർത്ഥത്തിൽ നിലനിൽക്കാത്തത് ഇവ എന്നുപോലെ ആത്മനഹ അവന് തന്നെ അന്യസ്മാത് മറ്റാരെങ്കിലും നിന്നും കഥശനഹ ഏതർത്ഥത്തിലായാലും കിമപി എന്തും കർഹിച്ച് ഏത് സമയത്തും അപശ്യതേ കാണാൻ ശ്രദ്ധിക്കുക ഭർത്തരി യജമാനു നേരെ അനുസവനം എപ്പോഴും വിസൃംഭിത വികസിക്കുക സ്നേഹ അതിശയം വളരെ വലിയ സ്നേഹം അന്തരേണ ഒരുവന്റെ ഉള്ളിൽ. ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ. ഒരു മായാ കൊട്ടാരത്തെയോ ആകാശകുസുമത്തെയോ പോലുള്ളതൊന്നും സ്വന്തമാക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. കാരണം അത്തരം വസ്തുക്കൾക്ക് നിലനിൽപ്പില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഋഷഭദേവ ഭഗവാൻ ഈ ഭാരതവർഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ സാധാരണ മനുഷ്യർ പോലും ഒരു സാഹചര്യത്തിനും ഒന്നും ആവശ്യപ്പെടുകയില്ലായിരുന്നു.
ആരും ഒരിക്കലും ഒരു മായാ കൊട്ടാരം ആവശ്യപ്പെട്ടില്ല. മറ്റു വാക്കുകളിൽ എല്ലാവരും സംതൃപ്തരായിരുന്നതിനാൽ ആർക്കും ഒന്നും ആവശ്യപ്പെടേണ്ടതായി വന്നിരുന്നില്ല. ജനങ്ങൾ രാജാവിനോട് അതിരത്തെ സ്നേഹത്തിൽ മുഴുകിയിരുന്നു. ഈ സ്നേഹം സദാ വർദ്ധിച്ചുകൊണ്ടിരുന്നതിനാൽ അവർ ഒന്നും ആവശ്യപ്പെടാൻ തൽപരരായിരുന്നു. ബംഗാളിൽ ഗോഡാഡിംബ എന്നൊരു വാക്ക് പ്രയോഗത്തിൽ കുതിരമുട്ട എന്നാണ് അതിനർത്ഥം. കുതിര ഒരിക്കലും മുട്ടയിടുകയില്ലാത്തതിനാൽ കുതിരമുട്ട എന്ന വാക്ക് നിരർത്ഥകമാണ്. സംസ്കൃതത്തിൽ ഗ പുഷ്പം എന്നൊരു വാക്കുണ്ട്. ആകാശത്തിലെ പൂവ് എന്നാണ് അതിനർത്ഥം. ഒരു പുഷ്പവും ആകാശത്തിൽ ഉണ്ടാവുകയില്ല. കുതിര മുട്ടയിടുകയില്ലെന്നും ആകാശത്തിൽ പൂവുണ്ടാവുകയില്ലെന്നും അറിയാവുന്നതിനാൽ ആരും അത് രണ്ടും വേണമെന്ന് ആവശ്യപ്പെടുകയില്ല. ഋഷഭദേവ മഹാരാജാവിന്റെ ഭരണകാലത്ത് ജനങ്ങൾ സമ്പൂർണ്ണ സംതൃപ്തരായതിനാൽ അവർക്ക് പ്രത്യേകിച്ച് യാതൊന്നും ആവശ്യപ്പെടേണ്ടിയിരുന്നില്ല. ഋഷഭദേവന്റെ ഭരണകൂടം അവർക്ക് ജീവിതത്തിന് ആവശ്യമായതെല്ലാം സമൃദ്ധമായി വിതരണം ചെയ്തിരുന്നു. ഒരു ഭരണകൂടത്തിന്റെ പരിപൂർണത ഇതാണ്. മോശം ഭരണം മൂലം ജനങ്ങൾ അസന്തുഷ്ടരായാൽ സർക്കാർ വിമർശിക്കപ്പെട്ടു. ജനാധിപത്യത്തിന്റെ ഈ നാളുകളിൽ ജനങ്ങൾ ഏകാധിപത്യ ഭരണം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഒരു ചക്രവർത്തി വൈദിക തത്വങ്ങൾ പിന്തുടർന്നുകൊണ്ട് തന്നെ തന്റെ പ്രജകൾക്ക് വേണ്ടതെല്ലാം നൽകി അവരെ പരിപൂർണ്ണ സംതരാക്കിയിരുന്നതിന് ഒരു ഉത്തമ ഉദാഹരണം നമുക്ക് ഇവിടെ ദർശിക്കുവാൻ. അപ്രകാരം ഋഷഭ മഹാരാജാവിന്റെ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ഭരണകാലത്ത് ലോകത്തിലെ ജനങ്ങൾ മുഴുവൻ പരമസന്തോഷവാന്മാരായി. അവസാനത്തെ ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. സകദാചിതടമാനോ ഭഗവാൻ ഋഷഭോ ബ്രഹ്മാവർത്തകതോ ബ്രഹ്മർഷി പ്രവരസഭായാം പ്രജാനാം നിശാമയന്തി നാമാത്മജാന വഹിതാത്മന പ്രശ്രയ പ്രണയ വരസ്വയന്ത്രിതാനപ്യുഷ്വശിഷ്യന്നിതിഹോവാച. സകദാചിതടമാനോ ഭഗവാൻ ഋഷഭോ ബ്രഹ്മാവർത്തകതോ ബ്രഹ്മർഷി പ്രവരസഭായാം പ്രജാനാം നിശാമയന്തീനാമാത്മജാനവഹിതാത്മന പ്രശ്രയ പ്രണയ പരസുയന്ത്രിതാനപ്യുപ ശിഷ്യന്നിധി ഹോവാച. അദ്ദേഹം കഥാചിത്ത് ഒരിക്കൽ അടമാനഹ സഞ്ചാരത്തിനിടയിൽ ഭഗവാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഋഷഭ ഭഗവാൻ ബ്രഹ്മവർത്തകത അദ്ദേഹം ബ്രഹ്മവർത്തം എന്ന പ്രകടിപ്പിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ ചിലർ ഈ സ്ഥലം ബർമ്മയാണെന്നും ചിലർ ഉത്തർപ്രദേശിലെ കാൺപൂരാണെന്നും പറഞ്ഞു. ബ്രഹ്മഋഷി പ്രവരസഭായ ശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഒരു സമ്മേളനത്തിൽ പ്രജാനാം പൗരന്മാർ നിശാമയന്തിനാം ശ്രവിക്കുകയായിരുന്നു. ആത്മജാൻ അവന്റെ പുത്രന്മാർ അവഹിതമാത്മനഃ വളരെ ശ്രദ്ധാപൂർവം പ്രശ്രയ നല്ല പെരുമാറ്റത്തിന്റെ പ്രണയ ഭക്തിയുടെ വര ആധിക്യത്താൽ സുയന്ത്രിത നന്നെ നിയന്ത്രിച്ചു. അഭി എങ്കിൽ പോലും ഉപശിഷ്യൻ പഠിപ്പിക്കുക. ഇതി അപ്രകാരം തീർച്ചയായും ഉവാച പറഞ്ഞു. ഋഷഭദേവൻ ഒരിക്കൽ ലോകപര്യാടനത്തിന് ബ്രഹ്മാവർത്തം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ പണ്ഡിതരായ ബ്രാഹ്മണരുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. രാജാവിന്റെ എല്ലാ പുത്രന്മാരും വളരെ ശ്രദ്ധാപൂർവം ബ്രാഹ്മണരുടെ ഉപദേശങ്ങൾ ശ്രവിച്ചു. അവർ നല്ല സ്വഭാവവും ഭക്തിയും മറ്റു യോഗ്യതകളും ഉള്ളവരായി കഴിഞ്ഞിരുന്നെങ്കിലും അവിടെ പൗരന്മാർക്ക് കേൾക്കാൻ കഴിയും വിധം ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരെ ഉപദേശിച്ചു. അവർ ഭാവിയിൽ വളരെ പരിപൂർണതയോടെ ലോകം ഭരിക്കുവാൻ കഴിവുള്ളവരായി തീരണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. അദ്ദേഹം അവരോട് താഴെ പറയും പ്രകാരം സംസാരിച്ചു. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ഉപദേശങ്ങൾ ദുഃഖപൂർണമായി ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും വളരെ വിലപ്പെട്ടതാണ്. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ആ ഉപദേശങ്ങളാണ് അടുത്ത അധ്യായത്തിൽ. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 4-ാം അധ്യായം പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ചേമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠിക
മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദായേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ് ഗുരുരാജ് ഗുരുതായ ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഋഷഭദേവന് 100 പുത്രന്മാരുള്ളതിനെ കുറിച്ച് പഠിച്ചു അല്ലെ. അതിന്റെ ഏറ്റവും മൂത്ത പുത്രനാണ് ഭരതൻ. ഭരത മഹാരാജാവ്, അദ്ദേഹത്തിന്റെ പേരിലാണ് ഭാരതവർഷം അറിയപ്പെടുന്നത് അല്ലെ, ഭാരതം എന്നത്. ഇപ്പൊ പിന്നീടുള്ള 9 പേരും ഭരണ ചുമതലകൾ തന്നെ ഏറ്റെടുക്കുകയുണ്ടായി, ക്ഷത്രിയരായി തന്നെ ഭരണം നടത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. ഭരത മഹാരാജനെ കൂടാതെ 9 പേർ അല്ലെ. പിന്നീടുള്ള 9 പേര് മഹാഭാഗവതരായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. ശ്രീമദ് ഭാഗവതത്തിന്റെ സന്ദേശങ്ങൾ അല്ലെ, ഭഗവാനെ കുറിച്ചിട്ട് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനായിട്ട്, ഭഗവാന്റെ മഹിമകൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനായിട്ട് ജീവിതം മാറ്റി വെച്ചിട്ടുള്ളവരായിരുന്നു 9 പേരെന്ന് പറയുന്നു. അവരെ കുറിച്ച് പിന്നീട് വിശദമായിട്ട് വർണ്ണിക്കാമെന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷത്ത് മഹാരാജാവിനോട് പറയുന്നു അല്ലെ. 9 പേര്: കവി, ഹവി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിലൻ, ചമസൻ, കരഭാജനൻ എന്നിവര് ഭഗവാന്റെ ഉന്നത ഭക്തന്മാരും ശ്രീമദ് ഭാഗവത്തിന്റെ പ്രാമാണികരായിരുന്ന പ്രചാരകരുമായിരുന്നു എന്ന്. ഭഗവാനുള്ള തീവ്രഭക്തി മൂലം ഈ ഭക്തന്മാർ പുകഴ്ത്തപ്പെട്ടിരുന്ന മനസ്സിനെ പൂർണ്ണമായും സംതൃപ്തരാക്കുന്നതിന് ഞാൻ ഈ 9 പേരുടെയും സവിശേഷതകൾ പിന്നീട് വസുദേവനും നാരദരും തമ്മിൽ നടന്ന സംവാദം വിവരിക്കുമ്പോൾ സ്പഷ്ടമാക്കാം. 11ാം സ്കന്ധത്തിലെ നാരദമുനിയും വസുദേവരും തമ്മിലുള്ള സംഭാഷണമുണ്ട്. അപ്പോഴ് ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വിശദമായിട്ട് കേൾക്കാമെന്ന് പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു. പിന്നീട് ഈ 19 പുത്രന്മാർ അല്ലെ, 10 പേര് ക്ഷത്രിയരായിട്ട്, ഭരതനെ കൂടാതെ 9 പേര് ക്ഷത്രിയരായിട്ട് രാജ്യഭരണങ്ങൾ ഏറ്റെടുത്തിരുന്നു. പിന്നീടുള്ള 9 പേര് മഹാഭാഗവതരായിട്ട്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ട് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഭാഗവത തത്വങ്ങൾ പ്രചാരിച്ചിരുന്നു. അപ്പൊ 19 പേര് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന 81 പേരും അവര് ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് ജീവിച്ചു എന്ന് പറഞ്ഞ് എല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് ജീവിക്കുകയുണ്ടായിരുന്നു അല്ലെ. അതിൽ തന്നെ പ്രഭുപാദർ പറയുകയുണ്ടായി, ജന്മം കൊണ്ടല്ല ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവത്ഗീത പറയുന്നത് അല്ലെ. ചാതുർവർണ്ണം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വേർതിരിച്ചത് അല്ലെ. അത് കൃത്യമായിട്ട് ഋഷഭദേവൻ തന്റെ രാജ്യത്തില് നടപ്പിലാക്കിയിരുന്നു. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ജനങ്ങൾ ശരിയായ രീതിയിൽ അത് പരിപാലിച്ചു പോരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നീട് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരമദിവ്യ കൃഷ്ണനായ ഭഗവാന്റെ ഒരു അവതാരമായിരുന്ന ഋഷഭദേവൻ ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ രൂപം ആധ്യാത്മികവും ശാശ്വതവും അതീന്ദ്രിയവുമായ പൂർണ്ണമായിരുന്നു. ഭൗതിക ദുഃഖത്തിന്റെ 4 തത്വങ്ങളും ജന്മമൃത്യു ജരാവേദ ചക്രത്തിൽ നിന്നും അദ്ദേഹത്തിന് ശാശ്വതമായി ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം ഭൗതികമായി ആകർഷിക്കപ്പെടുകയും ചെയ്തില്ല. എല്ലായ്പ്പോഴും സമചിത്തനായിരുന്ന അദ്ദേഹം എല്ലാവരെയും ഒരേ നിലവാരത്തിൽ ദർശിച്ചു. മറ്റുള്ളവരുടെ അസന്തുഷ്ടനായിരുന്ന അദ്ദേഹം എല്ലാ ജീവസ്ഥകളുടെയും ക്ഷേമകാംക്ഷിയായിരുന്നു.
അദ്ദേഹം ഒരു സമ്പൂർണ്ണ വ്യക്തിത്വമായിരുന്നെങ്കിലും പരമോന്നതനായ ഭഗവാനും എല്ലാവരുടെയും നിയന്ത്രാവുമായിരുന്നെങ്കിലും ഒരു സാധാരണ ബദ്ധാത്മാവിനെ പോലെ വർദ്ധിച്ചു. ആയതിനാൽ അദ്ദേഹം വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. എന്നാൽ ഒരു സാധാരണ ബദ്ധാത്മാവിനെ പോലെയാണ് പ്രവർത്തിച്ചത്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കണം എന്ന് അദ്ദേഹം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. സാധാരണ ജനങ്ങളെ ഉപദേശിക്കാനായിട്ട് തന്റെ മക്കളെ ഉപദേശിക്കുകയും അല്ലെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പ്രാപ്തരാക്കുകയും ചെയ്തു. വർണ്ണാശ്രമ ധർമ്മതത്വങ്ങൾ കാലക്രമേണ അവഗണിക്കപ്പെടുന്നു. അതിനാൽ വർണ്ണാശ്രമ ധർമ്മത്തിനുള്ളിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ചുമതലകൾ എങ്ങനെ നിർവഹിക്കാൻ കഴിയുമെന്ന് അജ്ഞരായ ജനങ്ങളെ തന്റെ വ്യക്തിപരമായ സവിശേഷതകളാലും പെരുമാറ്റങ്ങളാലും അദ്ദേഹം പഠിപ്പിച്ചു. ഈ രീതിയിൽ ധാർമ്മികവും സാമ്പത്തികമായ ഉന്നമനവും കീർത്തിയും നേടാനും പുത്രന്മാരോടും പുത്രിമാരോടും ഭൗതിക സന്തോഷം അനുഭവിക്കുവാനും അവസാനം ശാശ്വതമായ ജീവിതം ലഭിക്കുവാനും കഴിയും വിധം അദ്ദേഹം ജനങ്ങളുടെ ഗൃഹസ്ഥ ജീവിതം ക്രമീകരിച്ചു. വർണ്ണാശ്രമ ധർമ്മം പാലിച്ചുകൊണ്ട് ഗൃഹസ്ഥ ജീവിതം നയിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശങ്ങളിലൂടെ അദ്ദേഹം ജനങ്ങൾക്ക് ബോധ്യമാക്കി കൊടുത്തു. നേരത്തെ നമ്മൾ പറഞ്ഞാല് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഭഗവാൻ ഏർപ്പെടുത്തിയിട്ടുള്ളത് എല്ലാവർക്കും ശരിയായ രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളതാണ്. അപരിപൂർണരായ ബദ്ധാത്മാക്കൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടതാണ് വർണ്ണാശ്രമ ധർമ്മം. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും വിധം ആധ്യാത്മികമായി ഉന്നതി നേടാൻ അതവരെ പരിശീലിപ്പിക്കുന്നു. ജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യം അറിയാൻ കഴിയാത്തൊരു മനുഷ്യ സമൂഹം മൃഗസമൂഹത്തെക്കാൾ ഒട്ടും ശ്രേഷ്ഠമല്ല. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് അല്ലെ? അതറിയാത്തവരെന്താണ്? മനുഷ്യരെ പോലെ ആണ് രൂപമെങ്കിലും അവരുടെ അവബോധം മൃഗങ്ങളെക്കാളും താഴ്ന്നിട്ടുള്ളതാണ്, ഒട്ടും ശ്രേഷ്ഠമായിട്ടുള്ളതല്ല എന്ന്. ഇതാണ് വെറും ജീവിതം ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്കായിട്ട് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് കരുതിയിട്ട് അങ്ങനെ ജീവിക്കുന്നവരെന്താണ്? അവർക്ക് മനുഷ്യന്റെ രൂപമാണെങ്കിലും അവരുടെ അവബോധം മൃഗങ്ങളുടേതിന് തുല്യം അതിലും താഴെയുമായിട്ടുള്ളതാണ്. ശ്രീമദ് ഭാഗവത് പ്രസ്താവിച്ചിട്ടുള്ള അതേ വിദുസ്വാർത്ഥ ഗതിം ഹി വിഷ്ണു. മനുഷ്യ സമൂഹം ആധ്യാത്മിക ജ്ഞാനത്തിൽ ഔന്നത്യം പ്രാപിക്കുവാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതിലൂടെ എല്ലാ ജനങ്ങൾക്കും ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ കുറിപ്പുകളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയും. വർണ്ണാശ്രമ ധർമ്മം മായയുടെ ബന്ധനത്തിൽ നിന്നും പൂർണ്ണമായും വിടുതൽ നേടാൻ മനുഷ്യ സമൂഹത്തെ പ്രാപ്തമാക്കുന്നു. ആ ധർമ്മം പാലിക്കുന്ന ഒരുവന്റെ ജീവിതം പരിപൂർണ്ണ വിജയം നേടുന്നു. പതിനഞ്ചാമത്തെ ശ്ലോകം പറയുന്നു, മഹാനായ ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും സാധാരണ മനുഷ്യൻ അത് പിന്തുടരുക. സാക്ഷാൽ ഭഗവാൻ തന്നെ ആയിട്ടും നേരത്തെ പറഞ്ഞല്ലേ, ഭഗവാൻ ഗുരുകുലത്തിൽ പോയിട്ട് വിദ്യ അഭ്യസിച്ചു അല്ലെ, പിന്നീട് വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുകയുണ്ടായി, മറ്റുള്ളവരെയും അത് പരിശീലിപ്പിക്കുകയുണ്ടായി. പ്രബോധനയുടെ ഭാവാർത്ഥ പറഞ്ഞു, ഭഗവത്ഗീത 3:21 സമാനമായ ശ്ലോകമുണ്ട്. വൈദിക വിജ്ഞാനത്തിൽ പരിപൂർണ പരിജ്ഞാനമുള്ള ഒരു വിഭാഗം ബ്രാഹ്മണർ മനുഷ്യ സമൂഹത്തിന് അനിവാര്യമാണ്. ബ്രാഹ്മണീയ യോഗ്യതയില്ലാത്തവർ, ഭരണാധികാരികൾ, വ്യാപാരികൾ, തൊഴിലാളികൾ, ബുദ്ധിമാന്മാരാണ് പരിഗണിക്കുന്ന ആ മാതൃക ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ഈ രീതിയിൽ എല്ലാവർക്കും അത്യുന്നത അതീന്ദ്രിയ പദവിയിലേക്ക് ഉയരാനും ഭൗതികാകർഷണങ്ങളിൽ നിന്ന് മോചിതരാകാനും കഴിയും. ബ്രാഹ്മണരെ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുന്നു അല്ലെ, അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനമുള്ളത് കൊണ്ട് അവർ മറ്റുള്ളവരെയും ഉപദേശിക്കുകയും ഭക്തി സേവനത്തിലേക്ക് അവരെയും ഉൾപ്പെടുത്തുകയും ചെയ്യും. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. ഭൗതിക ലോകത്തെ പറ്റി ദുഃഖാലയമ ശാശ്വതം, ദുഃഖത്തിന്റെ ഒരു താൽക്കാലിക സ്ഥലം ഭഗവാൻ സ്വയം പറഞ്ഞു. ദുഃഖത്തോട് വിട്ടുവീഴ്ച ചെയ്താൽ പോലും ആർക്കും ഇവിടെ തുടരാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഈ ശരീരം ഉപേക്ഷിക്കുകയും മനുഷ്യ ശരീരമായിരിക്കും എന്നത് പോലും ഉറപ്പില്ലാത്ത മറ്റൊരു ശരീരം സ്വീകരിക്കുകയും ചെയ്തേ തീരും. ഒരുവന് ഒരു ഭൗതിക ശരീരം ലഭിച്ചാലുടൻ അവൻ ദേഹഭൃത് അഥവാ ദേഹിയായി തീർന്നു. മറ്റു വാക്കുകൾ പറഞ്ഞാൽ അവൻ എല്ലാ ഭൗതിക ബദ്ധതകൾക്കും വിഷയഭൗതികം തങ്ങളെ പിന്തുടരുന്നതിലൂടെ ഒരുവന് ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ നിന്നും മോചനം ലഭിക്കത്തക്ക വിധം മാതൃകാ പുരുഷന്മാരായിരിക്കണം സാമൂഹ്യ നേതാക്കന്മാർ. സമൂഹത്തിന്റെ നേതാക്കന്മാർ എന്തായിരിക്കണം? മറ്റുള്ളവർക്കും മാതൃകയായിരിക്കണം അല്ലെ, അവരെയും നേരായ വഴിയിൽ നയിക്കാൻ കഴിയുന്നവരായിരിക്കണം, അവരെയും ജന്മമുക്തി ജരാവേദ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവരായിരിക്കണം അല്ലെ. പ്രബോധന പറഞ്ഞ ഭഗവാനോട് പറഞ്ഞത് ദുഃഖാലയം അശാശ്വതം, ഇത് ദുഃഖാലയമാണ്, ശാശ്വതമായിട്ടുള്ളതാണ് എന്ന്.
ദുഃഖത്തോട് വിട്ടുവീഴ്ച ചെയ്താൽ പോലും ആർക്കും ഇവിടെ തുടരാനായിട്ട് സാധിക്കില്ല എന്ന്. ഒരാൾക്ക് ഇനി അടുത്ത ശരീരം എന്താണ് ലഭിക്കുക എന്ന് പോലും ഒരു ഉറപ്പില്ല എന്ന്. മനുഷ്യ ശരീരമാണ് ലഭിക്കുക എന്ന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരാണെങ്കിൽ അധമ ജന്മങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. മൃഗങ്ങളുടെ ഇതുപോലുള്ള താഴ്ന്ന തരത്തിലുള്ള ജന്മങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുടെ ശിക്ഷ ഏൽക്കേണ്ടതായിട്ട് വരും. 16-ാമത്തെ ശ്ലോകം പറഞ്ഞു, ഋഷഭദേവൻ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ അടങ്ങുന്ന ഗോപ്യമായ എല്ലാ വൈദിക ജ്ഞാനവും അറിവുണ്ടായിട്ടും അദ്ദേഹം സ്വയം ഒരു ക്ഷത്രിയനായി തുറന്നുകൊണ്ട് മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം, സഹിഷ്ണുത മുതലായ ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങൾ പിന്തുടർന്ന അപ്രകാരം അദ്ദേഹം ബ്രാഹ്മണർ ക്ഷത്രിയരെ ഉപദേശിക്കുകയും ക്ഷത്രിയർ വൈശ്യരിലൂടെയും ശൂദ്രരിലൂടെയും ഭരണം നിർവഹിക്കുകയും ചേരുന്ന വർണ്ണാശ്രമ ധർമാനുശാസ്ത്ര ഭഗവാനാണ്, സാക്ഷാൽ ഭഗവാനാണ് ഋഷഭദേവനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. എങ്കിൽ പോലും അദ്ദേഹം ബ്രാഹ്മണരിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ചു, നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു, അത് പ്രകാരം പ്രവർത്തിക്കുകയുണ്ടായിരുന്നു. രാജാവിന്റെ ഉപദേശകരെ പണ്ഡിതരായിട്ടുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ അവര് പറയുന്നതൊക്കെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലെ. അതാണ് പഴയ കാലഘട്ടത്തില്. ഇന്ന് എന്നാലേ ഒരു ഭരണാധികാരിയെ നയിക്കുന്നതിൽ അല്ലെ ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും. എന്തുകൊണ്ടാണ്? എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും അല്ലെ, എല്ലാ തന്ത്രങ്ങളും മെനയുവാനും ഒക്കെ കുബുദ്ധി അല്ലെ, യഥാർത്ഥമായിട്ടുള്ള ബുദ്ധിയല്ല. അങ്ങനെയുള്ളവരെയാണ് ഇന്ന് നേതാക്കന്മാരൊക്കെ അവരുടെ ഉപദേശകരായിട്ട് വെക്കുന്നത്. അവരേറ്റവും വലിയ കള്ളത്തരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളവരായിരിക്കും. അവർക്കറിയാം എങ്ങനെ കള്ളത്തരങ്ങൾ നടത്തണം, എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അതൊക്കെ ഭംഗിയായിട്ട് ഉപദേശിക്കും. അതുപ്രകാരം അവർ പ്രവർത്തിച്ചു. എന്നാൽ പിന്നീടുള്ള കാലങ്ങളിൽ അങ്ങനെയല്ല. രാജാക്കന്മാരെ പണ്ഡിതരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ ഉപദേശിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും രാജ്യത്തിലും പ്രജകൾക്കും ഒക്കെ നന്മയുണ്ടാക്കുകയും ചെയ്തു. ബ്രഹ്മം എന്ന വാക്കിന്റെ അർത്ഥം എല്ലാ കർമ്മങ്ങളിലും പരിപൂർണ്ണ ജ്ഞാനം എന്നാകും. വൈദിക സാഹിത്യങ്ങളിൽ ഈ ജ്ഞാനം വളരെ ഗോപ്യമായി സന്നിവേശിച്ചു. ബ്രാഹ്മണരായി പരിപൂർണരായി പരിശീലിപ്പിക്കപ്പെടുന്നവർ എല്ലാ വൈദിക സാഹിത്യങ്ങളും അറിഞ്ഞിരിക്കുകയും ഈ സാഹിത്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു നൽകുകയും വേണം. പൊതുജനങ്ങൾ പരിപൂർണനായ ബ്രാഹ്മണനെ വേണം പിന്തുടരുന്ന. ഈ രീതിയിൽ ഒരുവനെ അവന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനും ക്രമേണ ആധ്യാത്മിക പരിപൂർണതയിലേക്ക് വികസിക്കുവാനും കഴിയുമെന്ന്. എന്നാണ് ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഉപദേശങ്ങളനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത്. 17-ാമത്തെ ശ്ലോകം പറയുന്നത്, ഋഷഭദേവൻ വൈദിക സാഹിത്യങ്ങളുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും 100 തവണ ആചരിച്ചു. അദ്ദേഹം എല്ലാ അർത്ഥങ്ങളും വിഷ്ണു ഭഗവാൻ സംതൃപ്തനാക്കി. എല്ലാ യജ്ഞങ്ങളും 1-ാം തരം ദ്രവ്യങ്ങളാൽ സമ്പുഷ്ടം വിശ്വാസം തികഞ്ഞവരും യുവാക്കളുമായ വൈദികരാൽ വിശുദ്ധ സ്ഥലങ്ങളിൽ വെച്ച് ഉചിതമായ സമയങ്ങളിലാണ് അവ നടത്തുന്നത്. ഈ രീതിയിൽ വിഷ്ണു ഭഗവാൻ ആരാധിക്കപ്പെടുകയും യജ്ഞപ്രസാദം എല്ലാ ദേവന്മാർക്കും സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്രകാരം എല്ലാ ചടങ്ങുകളും ഉത്സവങ്ങളും വിജയപൂർണ്ണങ്ങളായി. ഋഷഭദേവൻ 100 തവണ ആചരിച്ചു എന്നവർ എല്ലാ യജ്ഞങ്ങളും എല്ലാ തരത്തിലും അത് ശുദ്ധതയോടെയായിരുന്നു. എല്ലാ യജ്ഞങ്ങളും 1-ാം തരം ദ്രവ്യങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു. എന്നുള്ള യജ്ഞങ്ങൾ നടത്താനായിട്ട് ദ്രവ്യങ്ങളൊക്കെ എന്താ പറയാ, ശരിയായ ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ കിട്ടുക പ്രയാസമാണ് അല്ലെ. അതുകൊണ്ടാണ് കലികത്തില് നാമസങ്കീർത്തന യജ്ഞം നടത്താനായിട്ട് വരുന്നത്. അതിന് ശുദ്ധി അശുദ്ധി ഇതൊന്നും ഒരു പ്രശ്നമല്ല അല്ലെ. സ്ഥലം കാലം ഇതൊന്നും ഒരു തടസ്സമല്ല അല്ലെ. ഏതവസ്ഥയിലും ഒരാൾക്ക് ഭഗവാന്റെ നാമം ജപിക്കുവാൻ നാമസങ്കീർത്തന യജ്ഞം അല്ലെ. ഭഗവാൻ യജ്ഞാനാം ജപയജ്ഞം, യജ്ഞങ്ങൾ വെച്ചിട്ട് നാം ജപയജ്ഞമാവും. അപ്പോ ഇവിടെ ഋഷഭദേവൻ നല്ല രീതിയിൽ യജ്ഞങ്ങൾ അല്ലെ 100 തവണ അനുഷ്ഠിക്കുകയുണ്ടായി, ആചരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അതൊക്കെ 1-ാം തരം വസ്തുക്കൾ 1-ാം തരം ദ്രവ്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള യജ്ഞങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സംതൃപ്തനാക്കി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പുരോഹിതന്മാരായിട്ടുള്ളവര് യുവാക്കൾ ആയിരുന്നു എന്ന് പറഞ്ഞു. വിശ്വാസമുള്ളവരും യുവാക്കളുമായിരുന്നു. ഉചിതമായിട്ടുള്ള സ്ഥലത്ത്, വിശുദ്ധമായിട്ടുള്ള സ്ഥലത്ത്, ഉചിതമായിട്ടുള്ള സമയങ്ങളിലാണ് അവ നടത്തപ്പെട്ടത്.
അപ്പൊ അങ്ങനെ ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ യജ്ഞപ്രസാദം മറ്റുള്ള ദേവന്മാർക്കൊക്കെ സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ എല്ലാ ചടങ്ങുകളും പരിപൂർണ വിജയമായിരുന്നു. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, കൗമാരേ ആചരജ്ഞോ ധർമാൻ ഭാഗവതാനിഹായ. ഒരു യജ്ഞം വിജയപ്രദമാകണമെങ്കിൽ അത് യുവാക്കളാലവും കൗമാരക്കാലവും ഉപയോഗിക്കപ്പെടും. കുട്ടിക്കാലം മുതലേ വൈദിക സംസ്കാരത്തിന് ശേഷം ഭക്തിത സേവനത്തിൽ പരിശീലിക്കുക. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നതാണ്, ഭക്തിത സേവനങ്ങളെ എപ്പോൾ തുടങ്ങണം? കൗമാരേ ആചര, കുട്ടിക്കാലം മുതൽ തന്നെ പരിശീലിപ്പിക്കപ്പെടണം, അനുഷ്ഠിക്കപ്പെടണം എന്നാണ്. അങ്ങനെ ആയാൽ ഒരുവനെ അവന്റെ ജീവിതം പരിപൂർണമാക്കുവാൻ കഴിയും. ഒരു വൈഷ്ണവൻ ഒരിക്കലും ദേവന്മാരെ നിന്ദിക്കില്ല. അതേസമയം എല്ലാ ദേവന്മാരെയും പരമോന്നതനായ ഭഗവാനായി അംഗീകരിക്കാൻ മാത്രമാകും. വിഡ്ഢിയുമല്ല, പരമോന്നതനായ ഭഗവാൻ എല്ലാ ദേവന്മാരുടെയും യജമാനാണ്. ആയതിനാൽ ദേവന്മാർ അദ്ദേഹത്തിന്റെ സേവകരും, വൈഷ്ണവർ അവരെ പരമോന്നതനായ ഭഗവാന്റെ സേവകരായി അംഗീകരിക്കുകയും ഭഗവാനെ നേരിട്ട് ആരാധിക്കുകയും ചെയ്തു. എന്താണ്? എല്ലാ ദേവീദേവന്മാരും ആരാണ്? ഭഗവാന്റെ സേവകരാണ്. അല്ലെ? ഭഗവാൻ ഓരോ ചുമതലകൾ നൽകിയിട്ടുള്ളതാണ് ഓരോ ദേവീദേവന്മാർക്കും. അല്ലെ? അവരത് നിർവഹിക്കും. അപ്പോ അവരങ്ങനെ ഭഗവാന്റെ സേവകരാണ്, അല്ലാതെ അവരൊരിക്കലും ഭഗവാനല്ല. അങ്ങനെ ഒരു വൈഷ്ണവൻ അങ്ങനെ ഒരു വിഡിത്തം ചിന്തിക്കാറില്ല, അങ്ങനെ അംഗീകരിക്കാറില്ല. അങ്ങനെയുള്ള വിഡ്ഢിയല്ല ഒരു യഥാർത്ഥ വൈഷ്ണവൻ. എന്നാൽ ദേവന്മാരെ നിന്ദിക്കുകയില്ല. അവരൊക്കെ ആരാണ്? ഭഗവാന്റെ സേവകരാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഓരോ ചുമതലകൾ അവരെ ഏൽപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഭഗവാന്റെ സേവകരായിട്ട് കണക്കാക്കിയിട്ട് അവരെയും ബഹുമാനിക്കുന്നു, അവരെയും അംഗീകരിക്കുകയും ചെയ്തു. ബ്രഹ്മസമിതിയിൽ പ്രധാനപ്പെട്ട ദേവന്മാരെല്ലാം മഹാദേവൻ, ബ്രഹ്മദേവൻ, കൃഷ്ണ ഭഗവാന്റെ അവതാരങ്ങളും വിസ്തരണങ്ങളുമായ മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, മറ്റെല്ലാ വിഷ്ണു തത്വങ്ങളും, അതുപോലെ ദുർഗാദേവിയെ പോലുള്ള ശക്തി തത്വങ്ങളും ഗോവിന്ദമാദി പുരുഷൻ തമാം ഭജാമി എന്ന പ്രാർത്ഥനയാൽ ഗോവിന്ദനെ ആരാധിക്കുന്ന പ്രക്രിയയിലൂടെ ആരാധിക്കപ്പെടും. ഒരു വൈഷ്ണവൻ ദേവന്മാരെ ആരാധിക്കുന്നത് ഗോവിന്ദനുമായി ബന്ധപ്പെടുത്തിയാണ്, സ്വതന്ത്രമായല്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ പോലെ സ്വതന്ത്രനാണെന്ന് അംഗീകരിക്കുവാൻ മാത്രം വിഡ്ഢികളല്ല വൈഷ്ണവ. ചൈതന്യ ചരിതാമത്തിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകല ഈശ്വര കൃഷ്ണ ആരസഭൃത്യ, കൃഷ്ണനാണ് പരമോന്നതനായ യജമാൻ, മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ സേവകരാകും. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, അതാരാണ്? കൃഷ്ണൻ. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ, മറ്റുള്ളവരെല്ലാം ആരാണ്? ഭഗവാന്റെ സേവകരാണ്. ഓ ഇവിടെ പറയുന്നത് ബ്രഹ്മസംഹിതയില് അല്ലെ, ഓരോ ദേവീദേവന്മാരെയും പേരെടുത്തുകൊണ്ട് പറയുന്നു, അവരൊക്കെ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ, ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു, അങ്ങനെയുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ദേവി ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു, ഗണേശനെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട്, ശിവൻ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് അല്ലെ. അങ്ങനെ എല്ലാവരും ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി, ബ്രഹ്മാവ് പ്രാർത്ഥന. ദേവന്മാരൊക്കെ ഭഗവാന്റെ സേവകരാണ്. ഭഗവാൻ എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ. നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ കേശവ കാശ്മീരിയുടെ ഒക്കെ ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള ലീലകൾ ചർച്ച ചെയ്യുന്നുണ്ട് അല്ലെ. കേശവ കാശ്മീരി സരസ്വതി ദേവിയുടെ ഭക്തനായിരുന്നു. അവസാനം നിമായി പണ്ഡിറ്റിന്റെ അടുക്ക അല്ലെ, മഹാപ്രഭു കുട്ടിയായിരിക്കുന്നു, യുവാവായിരിക്കുന്ന സമയത്താണ് നിമായി പണ്ഡിറ്റിന്റെ അടുക്ക തോൽക്കുകയും അവസാനം സരസ്വതി ദേവിയോട് ചോദിക്കുകയും ചെയ്യുകയുണ്ടായി അല്ലെ, എന്തുകൊണ്ടാണ് ഞാൻ തോറ്റത് എന്ന്. സരസ്വതി ദേവി എന്താ പറയുന്നത്? ഞാൻ പോലും ആരാധിക്കുന്ന സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അദ്ദേഹത്തിന്റെ അടുത്താണ് നീ തോറ്റിട്ടുള്ളത്, ഭഗവാന്റെ അടുത്താണ്. നീ പോയിട്ട് അദ്ദേഹത്തിനോട് മാപ്പ് പറയണമെന്ന് സരസ്വതി ദേവി പറയുന്നു. അപ്പോ സരസ്വതി ആയാലും ലക്ഷ്മി ആയാലും എല്ലാം ആരാണ്? ഭഗവാന്റെ സേവകർ. ഓരോ ചുമതലകൾ അല്ലെ. സരസ്വതി വിദ്യയുടെ ചുമതല കൊടുത്തു, ലക്ഷ്മി ദേവി ധനത്തിൻ്റെത് അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ചുമതലകൾ ഭഗവാൻ കൊടുത്തിട്ടില്ല. ഇവരൊക്കെ ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരാണ് അല്ലെ. അവരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കരുത്. അവരെ ഭഗവാന്റെ സേവകരായി കണക്കാക്കിക്കൊണ്ട് അവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകണം.
നേരത്തെ മഹാദേവൻ അല്ലെ, രുദ്രഗീതം നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. മഹാദേവൻ ഭഗവാനെ സ്തുതിക്കുന്നു. അതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് ശിവനും ഭഗവാനാണ് അല്ലെ, ശിവന്റെ കീഴിലാണ് മറ്റെല്ലാവരും എന്നൊക്കെ പറയുന്നതാണ്. അപ്പോ യഥാർത്ഥത്തില് ശിവൻ പോലും ഭഗവാനെ സ്തുതിക്കുന്നതാണ്. രുദ്രഗീതം ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാടുന്നത് അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു അത് ചൊല്ലുകയുണ്ടായി അല്ലെ. അതിൽ പറയുന്നു, അതിന്റെ ഫലശ്രുതിയിൽ പറയുന്നു, ആരാണോ ഈ മഹാദേവൻ ഭഗവാനെ കുറിച്ച് സ്തുതിച്ചിട്ടുള്ള ഒരു രാവിലെ വൈകുന്നേരം ആരാണ് ചൊല്ലുന്നത്, അവർക്ക് എല്ലാ തരത്തെ ആധ്യാത്മിക ഉന്നതി ഉണ്ടാവും, ജീവിത വിജയം ഉണ്ടാവും. എല്ലാവരും ഭഗവാന്റെ സേവകരാണ് എന്ന് ഏകലേ ഈശ്വര കൃഷ്ണ അരസഭ വൃത്തിയായത് ചെയ്തിട്ട് പറഞ്ഞു. ഒരു മായക്കൊട്ടാരത്തെയോ ആകാശ കുസുമത്തെയോ പോലുള്ളതൊന്നും സ്വന്തമാക്കാൻ ആരും ഇഷ്ടപ്പെടും. കാരണം അത്തരം വസ്തുക്കൾ നിലനിൽപ്പില്ലെന്ന് എല്ലാവർക്കും അറിയും. ഋഷഭദേവന്റെ ഈ ഭാരതവർഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ സാധാരണ മനുഷ്യർ പോലും ഒരു സാഹചര്യത്തിലും ഒന്നും ആവശ്യപ്പെടുകയില്ലായിരുന്നു. ആരും ഒരിക്കലും ഒരു മായാകൊട്ടാരം ആവശ്യപ്പെടില്ല. മറ്റു വാക്കുകളിൽ എല്ലാവരും സംതൃപ്തരായിരുന്നതിനാൽ ആർക്കും ഒന്നും ആവശ്യപ്പെടേണ്ടി വരുന്നില്ല. ജനങ്ങൾ രാജാവിനോട് അതിരട്ട് സ്നേഹത്തിൽ മുഴുകിയിരുന്നു. സ്നേഹം സദാ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവർ ഒന്നും ആവശ്യപ്പെടാൻ താല്പര്യരായിരുന്നില്ല. അതാണ് എല്ലാ ജനങ്ങൾക്കും അല്ലെ, എല്ലാ പ്രജകളും സന്തുഷ്ടരായിരുന്നു. രാജാവിൽ നിന്നും പ്രത്യേകമായിട്ടൊന്നും ചോദിക്കേണ്ടതായിട്ട് അവർക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാം അവർക്ക് സുലഭമായി ലഭിച്ചിരുന്നു എന്ന് പറയും. അപ്പോ അത്യാഗ്രഹമായിട്ടൊന്നും തന്നെ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ, ഒരാൾ മായാകൊട്ടാരം അല്ലെങ്കിൽ ആകാശപുഷ്പത്തെ ഒന്നും സ്വന്തമാക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പ്രഭാതിൽ പറയുന്നു, ബംഗാളിലെ കുതിരമുട്ട എന്നുള്ള ഒരു പ്രയോഗമുണ്ട് എന്ന് പറയും. ഗോഡാഡിംബ എന്നൊരു വാക്ക് പ്രയോഗമുണ്ട്. കുതിരമുട്ട എന്നാണ് ഇതിൻ്റെ. കുതിര ഒരിക്കലും മുട്ടയിടുകയില്ല, അതിനാൽ കുതിരമുട്ട എന്ന വാക്ക് നിരർത്ഥകമാണ്. അതുപോലെ തന്നെ പുഷ്പം എന്ന് പറയുന്നു, എന്താണ്, ആകാശത്തിലെ പൂവ് എന്നാണ്. ഒരു പുഷ്പവും ആകാശത്തില് ഉണ്ടാവുകയുമില്ല. കുതിരമുട്ട ഉണ്ടാവുകയില്ലെന്നും ആകാശത്തിൽ പൂവുണ്ടാവുകയില്ലെന്നും അറിയാവുന്നതിനാൽ ആരും തന്നെ അത് രണ്ടും വേണമെന്ന് ആവശ്യപ്പെട്ടു. ഋഷഭദേവ മഹാരാജാവിന്റെ ഭരണകാലത്ത് ജനങ്ങൾ സമ്പൂർണ്ണ സംതൃപ്തരായിരുന്നതിനാൽ അവർ പ്രത്യേകിച്ച് യാതൊന്നും ആവശ്യപ്പെടേണ്ടിയിരുന്നില്ല. ഇന്നത്തെ കാലത്ത് ജനങ്ങൾ എപ്പോഴും സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കലാണ് അല്ലെ. ഇന്ന കാര്യങ്ങൾ വേണം, ഇന്ന കാര്യങ്ങളൊക്കെ വേണം അല്ലെ. അത് രണ്ട് വിഭാഗങ്ങളും ഉണ്ടാകും അല്ലെ. ഒരു വർഷം ഭരിക്കുമ്പോൾ മറുവശം എപ്പോഴും സമരം കൊണ്ട് അല്ലെ. തിരിച്ച് മറ്റുള്ളവർ ഭരണത്തിൽ കയറിയാല് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ പിന്നീട് സമരം ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ഇതൊരിക്കലും തീരില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ഒരിക്കലും അവസാനിക്കില്ല അല്ലെ. ഭരണാധികാരികളുടെ നിഷേധങ്ങളും ഒരിക്കലും അവസാനിക്കില്ല. ഋഷഭദേവൻ മാതൃകാപരമായിട്ടുള്ള ഭരണം നടത്തിയിരുന്നു. എല്ലാ പ്രജകളും സന്തുഷ്ടരായിരുന്നു. എല്ലാവർക്കും പ്രത്യേകിച്ച് യാതൊന്നും അദ്ദേഹത്തിൽ നിന്നും ആവശ്യപ്പെടേണ്ടതായിട്ടില്ല. അവരുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഋഷഭദേവ മഹാരാജാവിന്റെ ഭരണകാലത്ത് ജനങ്ങൾ സമ്പൂർണ്ണ സംതൃപ്തരായതിനാൽ അവർക്ക് പ്രത്യേകിച്ച് യാതൊന്നും ആവശ്യപ്പെടേണ്ടിയിരുന്നില്ല. ഋഷഭദേവന്റെ ഭരണകൂടം അവർക്ക് ജീവിതത്തിന്റെ ആവശ്യമായതെല്ലാം സമൃദ്ധമായി വിതരണം ചെയ്തു. ഒരു ഭരണകൂടത്തിന്റെ പരിപൂർണത ഇതാണ്. മോശം ഭരണം മൂലം ജനങ്ങൾ അസന്തുഷ്ടരായാൽ സർക്കാർ വിമർശിക്കപ്പെടും. ജനാധിപത്യത്തിന്റെ ഈ നാളുകളിൽ ജനങ്ങൾ ഏകാധിപത്യ ഭരണം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഒരു ചക്രവർത്തി വൈദിക തത്വങ്ങൾ പിന്തുടർന്നുകൊണ്ട് തന്നെ തന്റെ പ്രജകൾക്ക് വേണ്ടതെല്ലാം നൽകി അവരെ പരിപൂർണ്ണ സംതൃപ്തരാക്കുന്നതിനുള്ള ഉത്തമോദാഹരണം നമുക്കിവിടെ ദർശിക്കാം. അപ്രകാരം ഋഷഭ മഹാരാജാവിന്റെ പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ ഭരണകാലത്ത് ലോകത്തിലെ ജനങ്ങൾ മുഴുവൻ പരമസന്തോഷവാന്മാരായ. അവസാനത്തെ ശ്ലോകം പറയുന്നത്, ഋഷഭദേവൻ ഒരിക്കൽ ലോകപര്യാടനത്തിൽ ബ്രഹ്മാവർത്തം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ചേർന്നു. അവിടെ പണ്ഡിതരായ ബ്രാഹ്മണരുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. രാജാവിന്റെ എല്ലാ പുത്രന്മാരും വളരെ ശ്രദ്ധാപൂർവം ബ്രാഹ്മണരുടെ ഉപദേശങ്ങൾ ശ്രവിച്ചു. അവർ നല്ല സ്വഭാവവും ഭക്തിയും മറ്റു യോഗ്യതകളും ഉള്ളവരായി കഴിഞ്ഞിരുന്നെങ്കിലും അവിടെ പൗരന്മാർക്ക് കേൾക്കാൻ കഴിയും വിധം ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരെ ഉപദേശിച്ചു. അവർ ഭാവിയിൽ വളരെ പരിപൂർണതയോടെ ലോകം ഭരിക്കാൻ കഴിവുള്ളവരായി തീരണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. അദ്ദേഹം അവരോട് താഴെ പറയും പ്രകാരം സംസാരിച്ചു. നമ്മള് അഞ്ചാമത്തെ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ പഠിക്കും. 5:5-1. 5-ാമത്തെ അധ്യായം എന്താണ്? ഇനി ഋഷഭദേവന്റെ ഉപദേശങ്ങളാണ്.
ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ഉപദേശങ്ങൾ ദുഃഖപൂർണമായി ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും വളരെ വിലപ്പെട്ടതാണ്. അതിലെന്താ പറയുന്നത്? ഋഷഭദേവന്റെ ഉപദേശങ്ങൾ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതല്ല, നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് കൂടി മാത്രം ഉള്ളതാണ്. എന്താ പറയുന്നത്? അങ്ങനെയുള്ള ഉപദേശങ്ങൾ ദുഃഖപൂർണമായി ഈ ലോകത്തോട് സമാധാനത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും വളരെ വിലപ്പെട്ടതാണ്. ഈ ലോകത്തില് സമാധാനത്തോടും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഋഷഭദേവന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം, നിർദ്ദേശങ്ങൾ പാലിക്കണം. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകിയ ഉപദേശങ്ങളാണ് അടുത്ത അധ്യായത്തിൽ. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 4-ാം അധ്യായം പരമദിവ്യപുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. സുരേന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे। അടുത്ത അധ്യായത്തില് ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകുന്ന ഉപദേശങ്ങൾ നമുക്ക് പഠിക്കാം. വളരെ പ്രശസ്തമായിട്ടുള്ള, വളരെ എപ്പോഴും പ്രഭുപാദർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശ്ലോകമാണ് ഇത്. എപ്പോഴും 1-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്. നമുക്ക് നാളെ നോക്കാം. ഇതാണ് ഈ മനുഷ്യജീവിതം ഇന്ദ്രിയ സംതൃപ്തിക്ക് ഉള്ളതായിട്ടല്ല പറയുന്നത്. തപോ ദിവ്യം പുത്രകായേന. പ്രഭുപാദർ എപ്പോഴും ഉപയോഗിക്കാറുണ്ടോ പല ലെക്ചേഴ്സിന്റെ. തപോ ദിവ്യം പുത്രകായൻ. ഈ മനുഷ്യജന്മം എന്തിനാണ്? തപസ്സരികൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ്. നമുക്ക് പിന്നീട് അടുത്ത അധ്യായത്തിൽ അതൊക്കെ പഠിക്കാം. ഋഷഭദേവന്റെ വളരെ പ്രധാനപ്പെട്ട ഉപദേശം അതിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്യുന്ന ഗുരുർണ സസ്യ സ്വജനേന സസ്യ എന്നുള്ള ആ ശ്ലോകമൊക്കെ അതിലാണ് വരുന്നത്. 5, 5, 18 ധാരാളം പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. ഋഷഭദേവന്റെ ഉപദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രഭുപാദര് പറയുന്നത് നമുക്കും ഭക്തി സേവനത്തിൽ ഉയരാനായിട്ട് വളരെ പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് നാളത്തെ ക്ലാസ് എന്തായാലും നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय। वंशकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंतकोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय।